അപ്പോൾ പഠിക്കാനും പഠിച്ചെടുക്കാനും പാട്ടും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു നമ്മുടെ പൊൻകുന്ന് മല പറഞ്ഞിട്ടുള്ളൊരു മലയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആവണി ചേച്ചി വന്നിട്ടുണ്ട്. ആവണി ചേച്ചിയുടെ കയ്യിലായിട്ട് ഒരു ഇളയമ്മയ്ക്ക് വാങ്ങിത്തന്നൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇതൊരു ടെൻ്റാണ്. ഇത് നമ്മളിതാ വലിയ പാറയുണ്ട്, അതിൻ്റെ അവിടേക്കൊക്കെ നമ്മൾ ടെൻ്റ് അടിക്കാനാണ് പോകുന്നത്. അവിടെ ടെൻ്റ് അടിച്ചിട്ട് എന്തൊക്കെയൊക്കെ ആയിരിക്കും അവസ്ഥ എന്നൊക്കെയാണ്. രാത്രി വരെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ മല ഏകദേശം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക നല്ല കടപ്പുറത്ത് പോയ പോലെ നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ഈ പുല്ലൊക്കെ കാണുന്ന വെച്ചാൽ അത് നിറഞ്ഞ് ഇതൊക്കെ കണ്ടില്ലേ, മീശപ്പുലി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ മൊത്തം അങ്ങോട്ട് കഴിക്കുന്നുണ്ട്, മൊത്തം മീശപ്പുലിയാണ്. ഒരു താഴേക്കൊക്കെ ഗ്രീസ് ചെയ്താണ്. അപ്പോൾ നമുക്ക് അവിടെയാണ് ടെൻ്റ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും യാത്ര തുടരാം. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റാണ് ഇവിടെ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് കാറ്റും വീലും അത് അവിടെ എത്താനായിട്ട് ടെന്റിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാണ്. വീണ്ടും യാത്ര തുടരും. ചെറിയൊരു അമ്മേ കുഴപ്പം നനന്ന് ഞാൻ
ചെറിയൊരു കാറ്റുള്ളൂ. അമ്മ നമ്മളെവിടെയാ? എവിടെയാ? മലന്റെ മോള്. ആ, ഏത് മല? ഒരു മലയുണ്ട്. ഒരു മല. എന്ത് മല? കുക്കുന്ന മലയാ? അപ്പൊ സൂര്യ അസ്തമിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ ടെന്റിന്റെ ചെറിയ കാര്യങ്ങളൊക്കെ കടഞ്ഞാണ്. ഇന്ന് രാത്രി കുറച്ച് സമയമൊക്കെ ഇവിടെ നിൽക്കുന്നതായിരിക്കും ടെന്റില്. ഓക്കെ, ഇവിടെയാണ് കേട്ടോ നമ്മൾ ടെന്റ് അടിക്കുന്നത്. വിശ്വാസത്തോടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇത് തുറക്കട്ടെ. ഫസ്റ്റ് നമുക്കൊരു വലിയ പൈപ്പ് വേണം. അതൊക്കെ ഞാൻ എടുക്കാം. ഈ സാധനമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. എനിക്കറിയോ ഏറ്റവും ചെറുത് ഒന്ന് കൊടുക്കാം. ഈ ടൈപ്പ് ഇതാ പറ്റില്ല. ഇത്ര വലിപ്പമുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ചെറുത് വലിച്ചെടുത്ത്
ഒരു പനി, രണ്ട് പനി, നമ്മൾ ടെന്റുള്ളിൽ കയറുമ്പോൾ ടെന്റുള്ളിൽ കയറി ഇതും ആക്രമണം തുടങ്ങും. അമ്മ വരുന്നില്ല. ഹലോ അതിലൂടെ കയറി ഇങ്ങോട്ട് വാ. ഇവിടുത്തെ ഉള്ളിൽ എന്താ അവസ്ഥ കേറിക്കോ. നല്ല സുഖം, അടിപൊളിയാണ്. ഇത് കണ്ടോ അങ്ങനെ കുറവാണ്. ഞാൻ നാട്ടിൽ ഏറ്റവും അരിഞ്ഞു പോകുന്നുണ്ട്. ഇത് കുറച്ചു നേരം ഇവിടെ സ്റ്റേ ആട്ടോ. ഇതിനുള്ള നല്ല ഒരു ഇതൊക്കെയാണ്. നല്ല തണുപ്പാണ്, കാറ്റില്ല. എന്താ പറയാ, കാറ്റില്ല, നല്ല തണുപ്പ്, നല്ല രസമാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല മര്യാദ ഇരിക്കാൻ പറ്റും. ഞാൻ കുഴപ്പമില്ല, ഇത് നല്ല ടേസ്റ്റ്. ആദ്യത്തേക്ക് ടച്ചായോ നമ്മളിപ്പോ എന്താ പറയാ, ഇനി നമ്മള് 8:30-ക്കൊക്കെയാണ് പോവുക. ഇപ്പൊ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് കോഴിക്കോട് സിറ്റിയിലെ ഏറ്റവും നല്ല പ്ലേസ് ആണ് പൊക്കുളം. എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യണം. എല്ലാവരും വരണം, കാരണം നല്ല ബ്യൂട്ടിഫുൾ ആണ്. അറിയാനുണ്ടാവില്ല, താഴേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വീട് കണ്ടെങ്കിലും അങ്ങോട്ടൊക്കെ. അപ്പൊ ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു അടിപൊളി പ്ലേസ് ആണ്. കോഴിക്കോട് ജില്ലയിലെ പൊക്കുന്ന മല പറഞ്ഞിട്ടുള്ള ഒരു മലയാണ്. അവിടെ ഇപ്പൊ നിങ്ങൾ ഇവിടെ വീഡിയോ കാണുമ്പോൾ പക്ഷെ അവിടെ കണ്ടോ നമ്മുടെ ചുരല്ല, മൈസൂർക്കൊക്കെ ചുരം കണ്ടിട്ടുണ്ട്. അപ്പൊ കാണുന്ന സെയിം പ്ലേസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.